രണ്ട് വെള്ളച്ചാട്ടങ്ങൾക്ക് നടുവിലായി ഹൈറേഞ്ചിലെ മലയ്ക്ക് മുകളിൽ നിങ്ങൾക്ക് താമസിക്കണോ? എങ്കിൽ സമയം കളയണ്ട, നേരെ വിട്ടുകൊള്ളുക ഇടുക്കി ജില്ലയിലെ ശ്രീനാരായണപുരത്തുള്ള അരുവി റിസോർട്ടിലേക്ക്. ഈ വെള്ളച്ചാട്ടത്തിന് നടുക്കോടെ സിപ്ലൈനിൽ കയറി ഒരു അഡ്വഞ്ചർ ആക്ടിവിറ്റി കൂടി ചെയ്താലോ? ആ ട്രിപ്പ് പൊളിയായിരിക്കും അല്ലേ? മലമുകളിലെ റിസോർട്ട് വന്നിട്ട് ചായ കുടിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആട്ടോ. ഇടുക്കി ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ സഞ്ചാരികൾ വരുന്ന റിപ്പിൾ വാട്ടർഫോൾസിൻ്റെ തൊട്ടടിയിലായിട്ടാണ് നമ്മുടെ അരുവി റിസോർട്ട് ഉള്ളത്. ഈ സിപ്ലൈൻ ഉണ്ടല്ലോ, വെള്ളച്ചാട്ടത്തിൻ്റെ മുകളിലേക്ക് പോകുന്ന ഫീല്. ഇതാണ് നമ്മൾ താമസിച്ചുള്ള അരുവി റിസോർട്ട്, നമ്മളെ തൊട്ട് പുറകിലായിട്ട്. ബാക്കിയുള്ള കാഴ്ചകളൊക്കെ നമുക്ക് വീഡിയോയിൽ കാണാം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ നേരിമംഗലം പാലം കഴിഞ്ഞൊരു 200 മീറ്റർ ഫ്രണ്ടിലാട്ടോ, ആ വളവിൻ്റെ അവിടെ നിൽക്കുന്നത്. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് കുഞ്ചിത്തണ്ണിയിലുള്ള അരുവി റിസോർട്ട് എക്സ്പ്ലോർ ചെയ്യാനാണ്. നമ്മുടെ റിപ്പിൾ വാട്ടർഫോൾസിനൊക്കെ അടുത്ത നല്ല കിടിലൻ റിസോർട്ടാണ്. അപ്പോൾ നമുക്ക് നേരെ റിസോർട്ടിൻ്റെ കാഴ്ചകളിലേക്ക് പോവാം. കൂടെയുള്ള അബീസാണ്. അപ്പോൾ ഞാനും അബീസിൻ്റെയാണ് പോണേ. നമുക്ക് വഴിക്കുന്ന ഓരോരോ കാഴ്ചകളെ കണ്ട് നേരെ അരുവി റിസോർട്ടിലേക്ക് പോയേക്കാം. ഓക്കെ. നമ്മൾ മൂന്നാറിന് പോകുമ്പോൾ നേരിമംഗലം പാലം കഴിഞ്ഞ ഒരു 7 കിലോമീറ്റർ ചെല്ലുമ്പോൾ കാണുന്ന ചീയപ്പാറ വാട്ടർഫോൾസാണിത്. ഇതിലേ പോകുന്ന ഒരു സഞ്ചാരി പോലും ഇവിടെ ഇറങ്ങിയിട്ട് ഒരു ഫോട്ടോ എടുക്കാതെ പോകില്ല. കാരണം അത്രയും മനോഹരമാണ്. ഏകദേശം ഒരു 100 മീറ്റർ ഹൈറ്റിൽ നിന്നാണ് ഈ വെള്ളം താഴോട്ട് പതിക്കുന്നത്. മഴക്കാലത്ത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വെള്ളച്ചാട്ടം ഭയങ്കര രൗദ്രഭാവം കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞാൽ നമ്മുടെ തൊട്ട് മുന്നിലായിട്ട് കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോൾ കാണുന്ന വാളറ വാട്ടർഫോൾസും. ഇവിടെയും ഇറങ്ങിയിട്ട് ഒരു ഫോട്ടോ എടുക്കാതെ ആരും പോകില്ല ഈ വഴി പോകുമ്പോൾ. കാരണം അത്രയും മനോഹരമായിട്ടുള്ള ഇടുക്കി ജില്ലയിലെ 2 പ്രധാനപ്പെട്ട വെള്ളച്ചാട്ടമാണ് ചീയപ്പാറയും വളറയും. നമുക്ക് ഇങ്ങനെ ഓരോരോ കാഴ്ചകൾ കണ്ട് നമ്മുടെ അരുവി റിസോർട്ടിലോട്ട് പോകാം. ഇങ്ങോട്ട് തിരിയോ കേട്ടോ, പന്നിയാർക്കുട്ടി തേക്കിൻകാനം റോഡിലോട്ട് കയറിയാൽ മതി. ഇനി ഇവിടുന്ന് ഒരു 2.5 കിലോമീറ്ററാണ് പോയാൽ നമ്മുടെ റിസോർട്ട് എടുത്തുണ്ടോ. റിപ്പിൾ വാട്ടർഫോൾസ് എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് ഈ വഴി നേരെ അങ്ങ് പോയാൽ മതി നമ്മുടെ റിസോർട്ടിലോട്ട്. അങ്ങനെ നമ്മൾ നേരിമംഗലത്ത് നിന്ന് ഏകദേശം ഒരു 1.5 മണിക്കൂറോളം യാത്ര ടൈം എടുത്ത് നമ്മൾ അരുവി റിസോർട്ടിൻ്റെ ഗേറ്റിലോട്ട് എത്താൻ പോവുകയാണ്. നമ്മുടെ തൊട്ട് മുന്നിൽ തന്നെ കാണാം കേട്ടോ അരുവി. അവിടെയാണ് ഒരു 2 വെള്ളച്ചാട്ടങ്ങൾക്ക് നടുവിലാണ് ഈ ഒരു റിസോർട്ട് ഇരിക്കുന്നത്. ബാക്കിയുള്ള കാഴ്ചകളൊക്കെ നമുക്ക് വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് കാണാം. നമ്മൾ റിസോർട്ടിലെത്തി കേട്ടോ. ഇവിടെ ഞങ്ങൾ വന്നപ്പോൾ അത്യാവശ്യം മഴ പെയ്യാനുള്ളൊരു മഴ ചെറുതായിട്ട് ഇങ്ങനെ ചാറിക്കൊണ്ടിരിക്കും കേട്ടോ. വണ്ടി ഇവിടെ പാർക്ക് ചെയ്തു. നമ്മുടെ മേളിലാണ് റൂം, കോട്ടേജാണ്. ഇതിലേക്കൂടെ കയറി പോയാൽ മതി. നമുക്ക് മേലോട്ട് പോവാം. എൻ്റെ പേര് അർജുൻ. അല്ല അർജുൻ അല്ലേ? അർജുൻ്റെ വീട് എവിടെ? ഇപ്പോൾ രാമപുരം, കായംകുളമാണോ? അതെ. ശരി. ഇവിടെ ചെറിയൊരു ഹോള് പോലെ ഉണ്ട്. ഇതാണ് നമ്മുടെ റൂം. നല്ല വിശാലമായിട്ട് നല്ല അടിപൊളി റൂമാട്ടോ. ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടുന്ന് ഇങ്ങനെ നമുക്ക് വാട്ടർഫോൾസ് ഇങ്ങനെ കാണാം. ഇവിടെ ചെറുതായിട്ട് മഴ പെയ്യാം കേട്ടോ. നമുക്ക് ഇതിലേക്ക് നടന്ന വെള്ളച്ചാട്ടത്തിന് അങ്ങോട്ട് പോകാം. ഇവിടെ കുളിക്കാനൊക്കെ ചെറിയ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടോ? അയ്യോ, ഞങ്ങളിവിടെ വന്നപ്പോൾ ഭയങ്കര മഴയായിപ്പോൾ കേട്ടോ. മഴയായതുകൊണ്ട് ഇപ്പോൾ പുറത്തോട്ട് ഇറങ്ങാൻ പറ്റില്ല, അതുപോലെ മഴയാണ്. അയ്യോ, മഴയത് ഇടി. മഴ എന്നൊക്കെ വെച്ചാൽ നല്ല കിട്ടില്ല മഴ, അതിതീവ്ര മഴയാട്ടോ ഇപ്പോൾ നമ്മുടെ റിപ്പിൾ വാട്ടർഫോൾസിനെ അവിടെ പെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മുടെ റൂമിനകത്ത് നിന്നുള്ള കാഴ്ച കേട്ടോ. റൂമിനകത്ത് നിന്ന് നോക്കിയാൽ ഡയറക്റ്റ് വ്യൂ ആണ് റിപ്പിൾ വാട്ടർഫോൾസിൻ്റെ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട് അങ്ങോട്ട്. കണ്ടോ, കിട്ടില്ല ആംബിയൻസ് അല്ലേ. ഒരു മണിക്കൂറോളം നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ മഴയൊക്കെ ഒന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ചുമ്മാ ജസ്റ്റ് വെളിയിലോട്ടൊന്ന് ഇറങ്ങിയതാണ്. മഴ പോയെന്നോർത്ത് വെളിയിലൊന്ന് കറങ്ങാറിങ്ങ കേട്ടോ. പക്ഷേ വീണ്ടും കനത്ത മഴ വന്നു. അതുകൊണ്ട് രാത്രിയിലെ ഷൂട്ടൊക്കെ മഴയത്ത് മുങ്ങിപ്പോയി. ഇനി നമുക്കൊരു കാര്യം ചെയ്യാം, ഡിന്നറിനാണ് പോയി നോക്കാം. ഫുള്ള് മഴയാട്ടോ. ഡിന്നർ കഴിക്കാൻ പോവാണ്. അയ്യോ, മഴയായി ഇന്ന് മൊത്തം കൊള്ളാം. ഇവിടെ ഇടുക്കി പ്രദേശത്ത് മഴ കുറച്ച് കൂടുതലാണ്. രാത്രിയുടെ മനോഹാരിതയിൽ ഒരു പ്രത്യേക രസമാണ് കേട്ടോ നമ്മുടെ അരുവി റിസോർട്ട് നോക്കിക്കാണാൻ വേണ്ടി. വളരെ കാമാൻകോറ്റായിട്ടുള്ളൊരു അന്തരീക്ഷമാണ്. പക്ഷേ വേറെ ഒന്നിൻ്റെ ശബ്ദമില്ല, വെള്ളച്ചാട്ടത്തിൻ്റെ ശബ്ദം മാത്രമേ ഉള്ളൂ. നമുക്ക് എവിടെ റൂമിൽ കിടന്നുറങ്ങിയാലും നല്ല വെള്ളത്തിൻ്റെ ശബ്ദം കേട്ടോ. ആ വാം ലൈറ്റിൻ്റെ വെളിച്ചത്തിൽ റെസ്റ്റോറൻറ്റിനകത്ത് എത്ര നേരം ഇരുന്നാലും നമുക്ക് മതിയാവില്ല. കാരണം അതുപോലൊരു ആംബിയൻസാണ് റെസ്റ്റോറൻറ്റിൻ്റെ ഉള്ളിൽ. കാരണം വെച്ചാൽ വാട്ടർഫോൾസിനോട് തൊട്ടടുത്തായിട്ട് ഉള്ളത് നമ്മുടെ റെസ്റ്റോറൻറ്റ് തന്നെയാണ്. എത്ര നേരം ഇരുന്നാലും നമുക്ക് റൂമിലേക്കൊന്നും പോകാൻ തോന്നില്ല, അവിടെ ഇരിക്കാൻ തോന്നും.
നല്ല കാറ്റൊക്കെ ഉണ്ട്. ഭയങ്കര രസമാട്ടോ റെസ്റ്റോറൻറ്റുകളിൽ. പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഡിന്നറൊക്കെ കഴിച്ച് കഴിഞ്ഞു കേട്ടോ. നല്ല അടിപൊളി ഫുഡൊക്കെ ആയിരുന്നു. അപ്പോൾ നമുക്ക് കിടന്നിട്ട് രാവിലെ എണീറ്റ് രാവിലത്തെ ഇവിടുത്തെ കാഴ്ചകളും വെള്ളച്ചാട്ടങ്ങളൊക്കെ നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്, നാളെ കാണാം. അതിരാവിലെ ഒരു 6:15 കേട്ടോ സമയം. സൂര്യൻ ഉദിച്ച് വരുന്നേ ഉള്ളൂ നമ്മുടെ അരുവി റിസോർട്ടിലേക്ക്. എന്ത് രസമാണ് നോക്കി, മഞ്ഞിൽ കുളിച്ച് നിൽക്കുന്ന അരുവിയാണ് നിങ്ങളീ കാണുന്നത്. അതിൻ്റെ തൊട്ട് മുന്നിലായി നമ്മുടെ റിപ്പിൾ വാട്ടർഫോൾസും കാണാൻ പറ്റും. റിപ്പിൾ വാട്ടർഫോൾസിൻ്റെ അവിടെ നിന്നൊരു 200 മീറ്റർ പുറകിലായിട്ടാണ് നമ്മുടെ അരുവി റിസോർട്ട് സ്ഥിതി ചെയ്യുന്നത്. കണ്ടോ, ഇതിപ്പോൾ നമ്മൾ നേരെ റിപ്പിൾ വാട്ടർഫോൾസിൻ്റെ മുകളിലാണ് നിൽക്കുന്നത്. എന്ത് രസമല്ലേ. ഇന്നലെ തലേദിവസം നല്ല മഴ പെയ്തുകൊണ്ട് എന്നാ പറഞ്ഞേ, അരുവിയിൽ നല്ല വെള്ളമുണ്ട് കേട്ടോ. ഇവിടേക്ക് എത്തിച്ചേരാൻ വേണ്ടി നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ റിപ്പിൾ വാട്ടർഫോൾസ് അടിച്ചു കൊടുത്താൽ മതി. വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ശ്രീനാരായണപുരം എന്ന് പറയും. അത് നമ്മുടെ രാജാക്കാടിൽ നിന്നൊരു 8 കിലോമീറ്റർ ദൂരമുള്ളൂ. പിന്നെ അടിമാലിൽ നിന്നൊരു 24 കിലോമീറ്റർ, മൂന്നാറിൽ നിന്നൊരു 20 കിലോമീറ്റർ ദൂരമാണ് കേട്ടോ. കണ്ടോ, ഇപ്പോൾ റിപ്പിൾ വാട്ടർഫോൾസിൻ്റെ തൊട്ട് മുകളിലായിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. ഇപ്പുറത്തെ മലയിലാട്ടോ ഡ്രോൺ നിൽക്കുന്നത്. കണ്ടോ, നമ്മുടെ അരുവി റിസോർട്ട് എത്ര രസമാണെന്ന് നോക്കിയാൽ രാവിലത്തെ കാഴ്ച. ചുറ്റും മലകൾക്ക് താഴെ ഒരു വെള്ളച്ചാട്ടത്തിന്, 2 വെള്ളച്ചാട്ടങ്ങൾക്ക് നടുവിലായിട്ടാണ് ശരിക്കും അരുവി റിസോർട്ട് ഉള്ളത്. കണ്ടോ, ഇത് മേളിലത്തെ റിപ്പിൾ വാട്ടർഫോൾസും അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ഒരു വലിയ വാട്ടർഫോൾസ് ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അരുവി റിസോർട്ടിൽ എന്നാ പറഞ്ഞത്, ബാൽക്കണി കോട്ടേജ് എടുത്താൽ അവർ നൽകുന്ന ഒരു താരിഫുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് നമുക്ക് താഴത്തെ സിപ്ലൈനെ അവർ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് പാക്കേജ്. അപ്പോൾ ഈ ഒരു വലിയ വെള്ളച്ചാട്ടം നിങ്ങൾക്ക് ആസ്വദിക്കണമെങ്കിൽ ബാൽക്കണി കോട്ടേജ് എടുക്കുകയാണെങ്കിൽ അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഈ വെള്ളച്ചാട്ടത്തിന് തൊട്ട് താഴെ ഒരു സിപ്ലൈൻ ഉണ്ട്. ആ സിപ്ലൈനെ കയറി ഈ വെള്ളച്ചാട്ടത്തിൻ്റെ മനോഹര ദൃശ്യമൊക്കെ കണ്ടിട്ട് ഇക്കര മലയിലോട്ട്, അക്കരെ മലയിൽ നിന്ന് ഇക്കര മലയിലോട്ട് നമുക്ക് വരാൻ പറ്റും കേട്ടോ. കിട്ടില്ലാണ്ട് വേറെ വഴിയൊന്നുമില്ല കേട്ടോ. നമുക്ക് സിപ്ലൈനെ കയറി മാത്രമേ ഇപ്പുറത്തോട്ട് വരാൻ പറ്റുള്ളൂ. കണ്ടോ, മഞ്ഞിങ്ങനെ നമുക്ക് തലയ്ക്ക് മുകളിൽ ഇങ്ങനെ പറന്ന് കളിക്കുകയാണ്. എന്നാ രസമല്ലേ, ഭയങ്കര ബ്യൂട്ടി ആട്ടോ. കാരണം വെച്ചാൽ ഈ റിപ്പിൾ വാട്ടർഫോൾസ് എന്ന് പേര് വന്നത്, ഞാൻ പല ആൾക്കാരും ചോദിച്ചു എന്തുകൊണ്ടാണ് പേര് വന്നത്. ഈ 2-3 വെള്ളച്ചാട്ടങ്ങൾ ഉള്ളതുകൊണ്ടാണ് റിപ്പിൾ ഇട്ടേക്കണമെന്നാണ് അവിടെ ചോദിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. മഴക്കാലത്ത് വന്നാൽ ഈ റിപ്പിൾ വാട്ടർഫോൾസ് ഭയങ്കര വെള്ളമുണ്ട് കേട്ടോ. ഇതിനകത്ത് എന്നാ പറയുക, നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത രീതിയിൽ വെള്ളം വരുന്ന കേട്ടോ അവിടെ ചോദിച്ചപ്പം പറഞ്ഞിട്ടുള്ളത്. കാരണം വെച്ചാൽ ഇപ്പം വലിയ മഴയില്ല, പക്ഷേ എന്നാലും അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളമുണ്ട്. നമുക്ക് ഇറങ്ങി കുളിക്കാനൊന്നും പറ്റില്ല ഇപ്പം. അത് നിങ്ങൾ വേനൽക്കാലത്ത് വരുവാണെങ്കിൽ ഇതിൻ്റെ വേറൊരു വ്യൂ തന്നെ കേട്ടോ. കാരണം വെച്ചാൽ ഈ വെള്ളച്ചാട്ടങ്ങളൊക്കെ ഇറങ്ങി നമുക്ക് കുളിക്കാനൊക്കെ പറ്റും. അങ്ങനെയൊക്കെയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും കിട്ടിലാണ്. ഇടുക്കി ഡിസ്ട്രിക്റ്റിൽ ഇത്രത്തോളം വെള്ളച്ചാട്ടങ്ങൾക്ക് നടുവിലിരിക്കുന്ന റിസോർട്ട് ഞാൻ വേറെ കണ്ടിട്ടില്ല കേട്ടോ. 2 വെള്ളച്ചാട്ടങ്ങൾക്ക് നടുവിലായിട്ട് സ്ഥിതി ചെയ്യുന്ന നല്ല കിടിലൻ ഒരു പ്രോപ്പർട്ടി തന്നെയാണ് നമ്മുടെ അരുവി റിസോർട്ട്. അപ്പോൾ നിങ്ങൾക്ക് വന്നാൽ മതി. അപ്പോൾ ഈ താരിഫും കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്താൽ മതി കേട്ടോ. എൻ്റെ കോൺടാക്ട് നമ്പറും കൊടുത്തേക്കാം, നിങ്ങൾ വിളിച്ചാൽ മതി. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ടാണ് നിങ്ങൾ വിളിക്കുന്നതെന്ന് പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊരു സ്പെഷ്യൽ ഡിസ്കൗണ്ട് തീർച്ചയായിട്ടും ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ റിസോർട്ടിന് 3 തരത്തിലുള്ള റൂമുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് നമ്മുടെ വാട്ടർഫോൾസിന് അടുത്തായിട്ടൊരു പ്രൈവസി ആയിട്ടുള്ളൊരു കോട്ടേജ് ഉണ്ട്. അവിടെ നമുക്ക് ബാച്ചിലേഴ്സിനോ കപ്പിൾസിനോ ആർക്കും വേണമെങ്കിലും താമസിക്കാം. പിന്നെ ഒന്ന് ബാൽക്കണി കോട്ടേജ് ഉണ്ട്. പിന്നെ അതിൻ്റെ തൊട്ട് താഴെ സ്റ്റാൻഡേർഡ് കോട്ടേജ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഉള്ള റൂമുകളാണ് അവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. രാവിലെ എന്നാ പറഞ്ഞേ, ഒരു 7-7:45 സമയം കേട്ടോ. കണ്ടോ, നമ്മുടെ തൊട്ട് ലെഫ്റ്റ് സൈഡിലായിട്ട് അരുവി ഇങ്ങനെ ഒഴുകുവാണ്. ഇന്നലെ രാത്രി നല്ല മഴ ആയതുകൊണ്ട് എന്നാ പറഞ്ഞാൽ നല്ല വെള്ളമായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല രസമാണ് നമുക്ക് ഈ ബാൽക്കണി ഇരുന്ന് ഈ അരുവിയിലോട്ട് നോക്കാനൊക്കെ. ഇവിടെയുള്ള റിസോർട്ടിൽ വന്ന ആൾക്കാർക്ക് സേഫായിട്ട് കുളിക്കാൻ പറ്റിയൊരു വെള്ളച്ചാട്ടമുണ്ട്. നമുക്കതൊന്ന് പോയി കാണാം. അപ്പോൾ എൻ്റെ തൊട്ട് ബാക്കിൽ കാണുന്ന ഈ ഒരു കോട്ടേജ് കേട്ടോ. ഇവിടെ വളരെ കാമാൻകോരായിട്ട് വന്ന് താമസിക്കാം. ബാച്ചിലേഴ്സാണ് ഇവിടെ കൂടുതലും താമസിക്കുന്നത്. അപ്പോൾ അവർക്കൊക്കെ അടിച്ച് പൊളിക്കാൻ പറ്റിയൊരു കിടിലൻ കോട്ടയാണ് കേട്ടോ ഈ തൊട്ട് ബാക്കിലായിട്ട്. അതിന് തൊട്ടപ്പുറമായിട്ടാണ് നമ്മുടെ ഈ റിസോർട്ടിൻ്റെ ഭാഗമായിട്ടുള്ള വെള്ളച്ചാട്ടം. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയി നടക്കാം. കുഴപ്പമൊന്നുമില്ല, വളരെ സേഫായിട്ട് നമുക്ക് കുളിക്കാം. ഇവിടെ അങ്ങോട്ട് വലിയ വെള്ളം വരില്ല. കാരണം ആ വലിയ അരുവിൽ നിന്ന് മാറി ഒരു 50 മീറ്റർ മാറിയാണിത്. ഒരു ചെറിയ കൈവഴിയായിട്ട് ഇങ്ങനെ ഒഴുകുന്നതാണ്. പക്ഷേ ഇവിടെ കുളിക്കാനൊക്കെ അടിപൊളിയാട്ടോ. കിടിലൻ ആംബിയൻസ് ആട്ടോ. ആംബിയൻസ് ഇവിടെ പൊളിയാണ്. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. വെള്ളത്തിൽ ചാടാനും വെള്ളത്തിൽ കുളിക്കാനും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കേരളത്തിൽ എവിടെയും പോകേണ്ട കാര്യമില്ല. നേരെ നമ്മൾ
ഇങ്ങോട്ട് പോരുക, നമ്മുടെ അരുവി റിസോർട്ടിലോട്ട് പോന്നാൽ മതി. ഇവിടെ അടിച്ച് പൊളിച്ച് കുളിച്ച് ഒരു ദിവസം കിടിലായിട്ട് സ്പെൻഡ് ചെയ്യാനുള്ള ഒരു ഏരിയ ഉണ്ട് കേട്ടോ. ബാ. പാറയെന്ന് വെച്ചാൽ അങ്ങനെ തെന്നി കിടക്കുന്ന പാറയൊന്നുമല്ല കേട്ടോ, അതുകൊണ്ട് പേടിക്കൊന്നും വേണ്ട. എന്തായാലും നമ്മൾ വെള്ളത്തിലോട്ട് ഇറങ്ങുമ്പോൾ ഒക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. ഇപ്പോൾ കുട്ടികൾക്കാണെങ്കിലും ഇവിടെ വന്ന് ഫാമിലിക്കാണെങ്കിലും ഇവിടെ വന്ന് കുളിക്കാനൊക്കെ പറ്റും, കുഴപ്പമൊന്നുമില്ല. കാരണം വലിയ വലിയ ഒഴുക്കോ അവിടെ വലിയ പാറയൊക്കെ ഉണ്ട്, അങ്ങോട്ട് ഒഴുകി പോകുന്നു ഓർക്കണം കേട്ടോ. അങ്ങനത്തെ വിഷയമൊന്നും ഇവിടെ ഇല്ല. പിന്നെ മുട്ടിനൊപ്പം വെള്ളമുള്ളൂ, പിന്നെ ഇവിടെ കിടന്ന് കുളിക്കാം. എന്തായാലും കൊള്ളാം. ഇന്നലെ മഴ പെയ്തുകൊണ്ട് കേട്ടോ വെള്ളം കുറച്ച് കലങ്ങിയിരിക്കുന്നത്, അല്ലേ നല്ല അടിപൊളി തെളിഞ്ഞ, ഞങ്ങൾ ഇന്നലെ വന്ന പോലെ തെളിഞ്ഞ വെള്ളമായിരുന്നു. എനിക്കിവിടെ വരുന്ന സഞ്ചാരികളോട് ഒരു കാര്യമേ പറയാനുള്ളൂ. കാരണം വെച്ചാൽ ഒരു വെള്ളച്ചാട്ടമോ അല്ലെങ്കിൽ ഒരു ഹില്ലോ നമുക്ക് അപകടങ്ങളൊന്നും വരുന്നില്ല, നമ്മൾ തന്നെയാണ് ഈ അപകടങ്ങൾ ഉണ്ടാക്കുന്നത്. കാരണം വെച്ചാൽ സേഫ്റ്റി ഇല്ലാതെ നമ്മൾ ഇതുണ്ടോ, ഇപ്പോൾ ഇതിലേക്കിടയൊക്കെ കയറിപ്പോയാൽ നമ്മൾ ഉറപ്പായിട്ടും വീഴും, നമുക്ക് തന്നെ അറിയാം. പക്ഷേ നമ്മൾ ചില ആൾക്കാർ അങ്ങനെ കയറിപ്പോകും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കിയാൽ മതി കേട്ടോ. എവിടെ വന്നാലും നമ്മൾ സേഫായിട്ട് നിൽക്കുവാണെങ്കിൽ ഒരു അപകടം ഉണ്ടാവില്ല, അവിടെ ഒരു റെസ്ട്രിക്ഷൻസും ഉണ്ടാവില്ല. നമുക്ക് അടിച്ച് പൊളിച്ച് നല്ല വളരെ സേഫായിട്ട് നമുക്ക് കുളിക്കുകയോ എന്ത് വേണം ചെയ്യുകയൊക്കെ ചെയ്യാം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് നോക്കിയാൽ മാത്രം മതി കേട്ടോ. അത് ഇവിടെ നിന്നല്ല, എവിടെ പോയാലും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാലേ പറ്റുള്ളൂ. എങ്കിലും നമുക്ക് അപകടങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പോൾ എല്ലാവരും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുവാണെങ്കിൽ ഒരു പിക്നിക് സ്പോട്ട് തന്നെയാണ് നമ്മുടെ അരുവി റിസോർട്ട് കേട്ടോ. ഇവിടെ ഒരു തൊട്ട് ഒരു പാറ നിൽക്കണം കേട്ടോ. ആ പാറയെല്ലാം കുഴപ്പമില്ല, ഒഴുകി പോവില്ല. അതിൻ്റെ തൊട്ട് താഴെ ഒരു പാറയുണ്ട്. അഭിജിത്ത് പയ്യെ വിശക്കണമെന്ന് പറഞ്ഞ് പയ്യെ പോവാട്ടോ. എന്നാ പറഞ്ഞേ, കഴിക്കാൻ വേണ്ടി പോവാ. കാണാൻ വരുന്ന സഞ്ചാരികൾ കൂടുതലും മൂന്നാറിലെ പല പല റിസോർട്ടുകളിൽ താമസിക്കുന്ന ആൾക്കാരെ കയറി ഇപ്പോൾ വാട്ടർഫോൾസ് ഒക്കെ കാണാൻ വന്നേ. ഇവിടെ ലോക്കൽസ് അങ്ങനെ കൂടുതലും അങ്ങനെ വരാറില്ല കേട്ടോ. കണ്ടോ, ഇന്നലെ രാത്രി മഴ പെയ്തുകൊണ്ട് അത്യാവശ്യം നല്ല രീതിയിലുള്ള വെള്ളമുണ്ട്. അതെ അതെ, എന്തായാലും ആ വെള്ളം കൂടുതലായിട്ട് നമുക്ക് വാട്ടർഫോൾസിൽ ഇറങ്ങി കുളിക്കാൻ പറ്റില്ലെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വിഷ്വൽസ് നമ്മുടെ അരുവി റിസോർട്ടിൻ്റെ റെസ്റ്റോറൻറ്റ് ഏരിയയിൽ നിന്നുള്ള വിഷ്വൽസാണ് നിങ്ങൾ ഈ കാണുന്നത്. കണ്ടോ, അത്ര അകലെയാണ് വാട്ടർഫോൾസ്. ഇതുണ്ടോ മേളിലെ സിപ്പ് ലൈനിൽ കൂടെ ഇപ്പം പോകണുണ്ടോ, അതിന് 500 രൂപ കേട്ടോ ചാർജ്. അത് നമുക്കിവിടെ തന്നെ കാണാം. നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി റെസ്റ്റോറൻറ്റിലോട്ട് വന്നു കേട്ടോ. കയറുമ്പോൾ തന്നെ ഇവിടെ നമ്മൾക്ക് ഇരിക്കാവുന്നൊരു കോൺക്രീറ്റിൽ നിന്ന് ഉണ്ടാക്കിയിട്ടേക്കണ്ടല്ലോ, കിടിലനായിട്ട്. നമുക്കിവിടെ ഇരുന്ന് ഇങ്ങനെ അരുവിയുടെ വെള്ളച്ചാട്ടത്തിൻ്റെ എല്ലാ കിടിലൻ വിഷ്വൽസാണ് ഇവിടെ വന്നാൽ അത് നോക്കി നമുക്ക് ചായ കുടിച്ചിങ്ങനെ ഇരിക്കാനൊക്കെ ഭയങ്കര രസം കേട്ടോ. നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. ഇത് കടലക്കറി ഉണ്ട്, കൂടെ നല്ല പുട്ടുണ്ട്. ഓംപ്ലേറ്റും ബ്രെഡും ഉണ്ട് കേട്ടോ, അതും നമുക്ക് വേണമെങ്കിൽ കഴിക്കാം. ഉയരം കൂടുന്തോറും ചായക്ക് ടേസ്റ്റ് കൂടുന്നല്ലേ പറഞ്ഞേ. ഹൈ റേഞ്ചിലെ മലമുകളിലെ റിസോർട്ട് വന്നിട്ട് ചായ കുടിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ. അത് നമ്മുടെ വെള്ളച്ചാട്ടത്തൊക്കെ കണ്ടുകൊണ്ട് ചായ കുടിക്കുമ്പോൾ. മൂന്നാറിൽ നിന്നൊക്കെ സഞ്ചാരികൾ ഇങ്ങോട്ട് വരാൻ തുടങ്ങി കേട്ടോ, ഇഷ്ടംപോലെ. രാവിലെ ഞാൻ രാവിലെ 6 മണിക്ക് എണീറ്റായിരുന്നു. അപ്പം തൊട്ടുള്ള റിപ്പിൾ വാട്ടർഫോൾസോട്ട് ആളുകൾ വരുന്നുണ്ട്. എന്തായാലും നമുക്ക് നേരെ അവിടെ തന്നെ ആ ഒരു വ്യൂ പോയിന്റിൽ പോയിട്ട് ആ വെള്ളച്ചാട്ടം നോക്കി കാണാം കേട്ടോ. നമുക്ക് അങ്ങോട്ട് പോവാം. ഇപ്പോൾ നമ്മൾ റിപ്പിൾ വാട്ടർഫോൾസിൻ്റെ പാർക്കിംഗ് ഏരിയ കേട്ടോ. പാർക്കിംഗ് ഒന്നുമില്ല, അവിടെ റോഡ് സൈഡിൽ തന്നെ വണ്ടി ഇടണം. ഇത് പല പല റിസോർട്ടിൽ നിന്ന് വന്നിട്ടുള്ള ആൾക്കാരാണ് കിടക്കുന്നത്. ഇപ്പോൾ നമ്മൾ റിപ്പിൾ വാട്ടർഫോൾസിൻ്റെ വ്യൂ പോയിന്റിലോട്ട് വന്നു കേട്ടോ. ഇവിടുത്തെ വാട്ടർഫോൾസിൻ്റെ തൊട്ടടുത്തായിട്ട് നമുക്ക് നിൽക്കാനൊക്കെ പറ്റും. നമ്മുടെ റിസോർട്ടിൻ്റെ അവിടെ നിന്ന് ജസ്റ്റ് അവിടെ നിന്ന് കാണുന്ന വ്യൂ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ശരിക്കും വെള്ളച്ചാട്ടത്തിൻ്റെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയുള്ള തിക്കും തിരക്കും കേട്ടോ. അതിൻ്റെ ഇടയ്ക്കാണ് നമ്മൾ കയറി നിൽക്കുന്നത്. എന്തായാലും കൊള്ളാം. ഇന്നലെ മഴ പെയ്തുകൊണ്ട് അത്യാവശ്യം നല്ല രീതിയിലുള്ള വെള്ളമാണ് കേട്ടോ. എനിക്കൊണ്ട് നല്ല ആഴമാണ് കേട്ടോ. ഇങ്ങോട്ട് ഇറങ്ങി കുളിക്കാനൊന്നും പറ്റില്ല. നല്ല അത്യാവശ്യം വേനൽക്കാലത്തേക്ക് വന്നാൽ മാത്രമേ നമുക്ക് ഇറങ്ങി കുളിക്കാൻ പറ്റുള്ളൂ, അല്ലാത്ത സമയത്തൊന്നും പറ്റുമെന്ന് തോന്നില്ല. പക്ഷേ ഇതിൻ്റെ താഴെയൊക്കെ കുളിക്കാൻ കുഴപ്പമൊന്നുമില്ല കേട്ടോ. കണ്ടോ, നമ്മുടെ റിസോർട്ട് കാണിച്ചു തരാം. ഇതാണ് നമ്മൾ താമസിച്ച അരുവി റിസോർട്ട്. നമ്മളെ തൊട്ട് പുറകിലായിട്ട് ഇടുക്കി ജില്ലയിലെ ഇങ്ങനെ ഒരു റിപ്പിൾ വാട്ടർഫോൾസ് ഉണ്ടെന്നുള്ള കാര്യം എനിക്ക് ഈയിടെ ഞാൻ അറിഞ്ഞു കേട്ടോ. എന്തായാലും ഇവിടെ കുറേ ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ട്, അഡ്വഞ്ചർ ആയിട്ടുള്ള സിപ്പ് ലൈൻ ആക്ടിവിറ്റീസ് താഴെയുണ്ട്, മേളിലുണ്ട്. നമ്മുടെ അരുവി റിസോർട്ടിൻ്റെ
ആ സിപ്പ് ലൈൻ ആക്ടിവിറ്റീസ് ഇവിടെ ഒരു വലിയ വെള്ളച്ചാട്ടമുണ്ട്. ആ വലിയ വെള്ളച്ചാട്ടത്തിൻ്റെ തൊട്ട് താഴെയായിട്ടുണ്ട് ഒരു സിപ്പ് ലൈന്. അപ്പോൾ ആ സിപ്പ് ലൈനിൽ കയറി ഇങ്ങോട്ട് വരാൻ നമുക്ക്, എന്നിട്ട് ഇതിലേ നടന്ന് ഈ വെള്ളച്ചാട്ടത്തിന് അടിയെത്താൻ പറ്റും. അതാണ് അരുവി റിസോർട്ട് കൊടുക്കുന്ന ഒരു പാക്കേജിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു സിപ്പ് ലൈൻ ആക്ടിവിറ്റി കേട്ടോ. ഇവിടെ നമ്മൾ സെപ്പറേറ്റ് പേ ചെയ്യണം. പെർ പേഴ്സൺ 500 റുപ്പീസാണ്. അപ്പോൾ ഇങ്ങോട്ട് ഇറങ്ങി വരാൻ 20 രൂപ കൊടുത്താൽ മതി. വെയിറ്റ് ഉള്ള ഇത് നീളം 250 മീറ്റർ നീളവും ഹൈറ്റോ ഹൈറ്റ് ഇപ്പോൾ നമുക്കാണെങ്കിൽ ഏകദേശം ഒരു 50 അടി ഹൈറ്റ് ഉണ്ടാവും. അപ്പോൾ പോവാം. എൻ്റെ പേര് അർജുൻ. ഞാൻ വെസോംസ് അപ്പാർട്ട്മെൻറ്റ്സിൻ്റെ മാനേജറാണ്. നമ്മുടെ ഇവിടെ 11 കോട്ടേജുകളാണ് വരുന്നത്. 6 ബാൽക്കണി റൂമുകളുണ്ട്. ബാൽക്കണി റൂം ഫേസ് ചെയ്തിരിക്കുന്നത് നമ്മൾ വാട്ടർഫോളിലേക്കാണ്. റിപ്പിൾ വാട്ടർഫോൾ നമുക്ക് അവിടെ നിന്ന് നേരെ കാണാം. പിന്നെ നമുക്ക് 5 സ്റ്റാൻഡേർഡ് റൂംസും വരുന്നുണ്ട്. പിന്നെ നമുക്ക് 30 ആൾക്ക് അറ്റ് എ ടൈം ഭക്ഷണം കഴിക്കാവുന്ന ഒരു റെസ്റ്റോറൻറ്റും പിന്നെ വലിയൊരു പൂളും അതുപോലെ തന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള പ്ലേ ഗ്രൗണ്ടും അങ്ങനെയുള്ള സൗകര്യങ്ങളുണ്ട്. പിന്നെ നമ്മൾ പൂള് ഇൻഫിനിറ്റി പൂളാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ക്യാമ്പ് ഫയറും അതുപോലെ തന്നെ ഡൈനിങ് ഒക്കെ സെറ്റ് ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഇപ്പോൾ സഫാരി ടീമുമായിട്ട് കോൺടാക്ട്സ് ഉണ്ട്. നമുക്ക് കോൾ ചെയ്ത് അവരെ നമുക്ക് കണക്ട് ചെയ്ത് തരാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് സിപ്പ് ലൈൻ അഡ്വഞ്ചറും നമ്മളുടെ പാക്കേജിൽ ഇൻക്ലൂഡഡ് ആണ്. ഒരു വലിയൊരു വാട്ടർഫോൾസിൻ്റെ നടുവിൽ കൂടി പോകുന്ന സിപ്പ് ലൈൻ അഡ്വഞ്ചർ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാവുന്നതാണ്. അത് വേറൊരു ലെവൽ എക്സ്പീരിയൻസുമാണ്. അപ്പോൾ എല്ലാവർക്കും ഈ അരുവി റിസോർട്ടിൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതുപോലെ നല്ല ഒരുപാട് റിസോർട്ടുകൾ നമ്മുടെ ഈ അറിയപ്പെടാതെ ഇങ്ങനെ പല സ്ഥലത്തായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വീഡിയോയ്ക്ക് നിങ്ങൾ കാത്തിരിക്കുക. അപ്പോൾ നമ്മൾ വീണ്ടും നല്ല നല്ല വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി മാത്രം മറക്കരുത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും ഒരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ. കാലത്തിൻ്റെ കുത്തൊഴുക്കിൽപ്പെട്ട് നമ്മളെല്ലാവരും ഒന്ന് ആടിയൊളിഞ്ഞാർന്നു 2 വർഷങ്ങൾക്ക് മുന്നേ. പക്ഷേ ഇടുക്കിയിലെ വിനോദസഞ്ചാര മേഖല ഉണരുകയാണ്. നിങ്ങളേവരെയും ഞാൻ ഇടുക്കിയിലോട്ട് ക്ഷണിക്കുന്നു. കാരണം ഒരുപാട് കാഴ്ചകൾ കൊണ്ട് സമ്പന്നമാണ് നമ്മുടെ ഇടുക്കി ജില്ല. ഒരിക്കലും മറക്കാനാവാത്ത ഒരു നല്ല അനുഭവം തന്നെയായിരിക്കും നിങ്ങൾക്ക് അരുവി റിസോർട്ടിൽ ഒന്ന് താമസിച്ചിട്ട് പോയാൽ. കാരണം അത്രയേറെ കാഴ്ചകൾ കൊണ്ട് നിങ്ങളെ കുളിരണിയിപ്പിക്കാൻ റിപ്പിൾ വാട്ടർഫോൾസും അതിൻ്റെ തൊട്ട് താഴെയുള്ള അരുവി റിസോർട്ടും നിങ്ങൾക്കായി കാത്തിരിക്കുന്നു.